സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. നിത്യപാരായണമായിട്ടുള്ള ശ്രീകൃഷ്ണഗാഥ പാരായണം. ഇന്ന് 6ാമത്തെ ദിവസത്തെ പാരായണം. ചിങ്ങം 5-ാം തീയതി. കടലായി ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരുസന്നിധിയിൽ എല്ലാവരുടെയും നന്മയ്ക്കും ആയുരാരോഗ്യ സൗഖ്യത്തിനുമായി പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീകൃഷ്ണഗാഥ സ്തുതി. കേരളക്കരയിൽ ഉത്തരാഗ്രഭുവി കോലഭൂപനുടെ തോഴനായി കൃഷ്ണഗാഥ വിരചിച്ച വിപ്രകവി താമസിച്ചൊരു ചിറക്കലിൽ പാലഭൂതിലകമായി മേവിടുന്നൊരു ദേശമായ കടലായി മേവിടുന്ന നവനീത കൃഷ്ണ പരിപാഹി മാം ഭുവനരക്ഷക. മേവിടുന്ന നവനീത കൃഷ്ണ പരിപാഹി മാം ഭുവനരക്ഷക. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. വത്സസ്തേയമാണ് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓം നമോ ഭഗവതേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഇന്നീ പാലിച്ചു നിന്നോരു പാഴ്മരം വീഴുമ്പോൾ പൈതൽ തന്മേനിയിൽ കൊണ്ടില്ലല്ലോ നല്ലൊരു മാറിപ്പോയ നല്ലൊരു നേരത്തി പൈതൽ പീരന്നൂതൻ എല്ലാരും ചൊന്നതു പൊയ്യല്ലൊട്ടും എന്നുമേ ഇങ്ങനെ തന്മവാരായ്വതീൻ എന്തിനീ നല്ലതെൻ നോക്കണം നാം. നന്ദൻ തന്നാനനം തങ്കൽ നിന്നിങ്ങനെ നന്മൊഴി തുകീന നേരത്തപ്പോൾ ബന്ധുവായി നിന്നൊരു ഗോപാലൻ ചൊല്ലിനാൻ ചിന്തിച്ചു നിന്നു നൂറുങ്ങു നേരം. കേൾപ്പാർന്നു നിന്നുള്ളോരുൽപാദം ഓരോന്നിൽ ഇപ്പാടി വന്നതിൻ മുപ്പാടി നാം. വൃന്ദാവനം തന്നിൽ നന്നായി പൂകേണം ഒന്നിച്ചു നിന്നു തന്നെ എന്നങ്ങു ചൊന്നപ്പോൾ നിന്നോരു ഗോപന്മാർ നന്നെന്നു ചൊല്ലിനാരെല്ലാരുമേ. ചാടെല്ലാം കൊണ്ടെന്നു ചാരത്തുടൻ പിന്നെ ചാലെ മുറുക്കി ചമച്ചാരപ്പോൾ നീടുറ്റ ബാലകന്മാരും അമ്മാതരും ചാടിൽ കരേറിട്ടു പാഞ്ഞാച്ചമ്മേ. കന്നു കീടാക്കളും കാലികളും തമ്മിൽ ഒന്നിച്ചു കൂടി നടത്തം കൊണ്ടാർ. ചാപം തുടങ്ങിയുള്ള ആയുധമോരോനെ ഗോപന്മാരെല്ലാരും കയ്യിലാക്കി സന്നദ്ധരായിട്ടു നിന്നുടനേരം മുന്നിൽ നടന്നു തുടങ്ങിനാരേ. നീടുറ്റ രോഹിണി താനും യശോദയും കേടറ്റ ചാടിൽ കരേറിച്ചമ്മേ. ഓലക്കമാണ്ടുള്ള ബാലകന്മാരെയും ചാലപ്പുണർന്നു വിളങ്ങി നിന്നാർ. ചൊൽപ്പറ്റു നിന്നുള്ള രത്നങ്ങൾ പൂണ്ടുള്ള കൽപ്പകവല്ലികൾ എന്ന പോലെ ചാടങ്ങു ചാടുവാൻ പേടിച്ചു നിന്നതും ചാബലം കാട്ടല്ല പൈതങ്ങളെ. പൈതങ്ങളോടു പറഞ്ഞു നിന്നിങ്ങനെ പൈതങ്ങളേതു മറിഞ്ഞൊല്ലൊട്ടും. ഇങ്ങനെ പോയെങ്ങു വൃന്ദാവനം തന്നെ ഭംഗിയിലെല്ലാരും ചെന്നു പൂക്കാർ. പുണ്യങ്ങൾ ചെയ്തുള്ള മാനവന്മാരെല്ലാം വിണ്ണിലെ ചെന്നങ്ങു പോകും പോലെ ആനന്ദം പൂണ്ടങ്ങു ആധീനന്മാരായുള്ളോരാനായന്മാരെല്ലാം
ആനന്ദം പൂണ്ടങ്ങു പുക്ക നേരം. സുന്ദരമായുള്ള മന്ദിരം ഓരോന്നെ നന്നായി നിർമ്മിച്ചാരന്നു തന്നെ. നന്ദൻ തുടങ്ങിന ഗോപന്മാരെല്ലാരും മന്ദിരം ഓരോന്നിൽ ചെന്നു പുക്കാം. സൂര്യൻ തുടങ്ങിന നൽഗ്രഹം ഓരോരോ രാശിയിൽ ചെന്നങ്ങു പോകും പോലെ. കാർവർണ്ണൻ കാഞ്ചൻ നമുക്കൊരു നേരത്ത കാനനമേറ്റം വിളങ്ങി നിന്നു. വാർത്തിങ്കൾ ചെന്നു വിളങ്ങിന നേരത്തു കാർത്തങ്ങും ആകാശമെന്ന പോലെ. അച്ചായി എനിക്കൊരു നൽകുഴലുതുവാൻ ഇച്ഛയുണ്ടെന്നങ്ങു ചൊല്ലി പിന്നെ. അച്ഛൻ കൊടുത്തൊരു നൽകുഴലുരിനിൻ ഇച്ഛയിൽ മേവിനാൻ മെല്ലെ മെല്ലെ. ഇച്ഛയിൽ പുഞ്ചിരി തൂകിയും കൊഞ്ചൽ തുടങ്ങിയും 5-6 മാസം കഴിഞ്ഞ നേരം. കന്നുകൾ മീച്ചു തുടങ്ങി ഞാൻ മെല്ലവേ നന്ദതനുജനും രാമനുമാർ. ദൂരത്തു പോകാതെ ചാരത്തു നിന്നിട്ടു നേരൊത്ത പിള്ളരുമായി ചെമ്മേ. വത്സങ്ങളോടു കലർന്നുടൻ കൊല്ലുവാൻ വത്സനായി വന്നൊരു ദാനവനെ. മത്സരമാണ്ടങ്ങു മൃത്യുപൂരം തന്നെ ഉത്സവമാക്കി ഞാൻ ഒത്തുകൊണ്ടേ. കള്ളനായുള്ളൊരു മറ്റൊരു ദാനവൻ ഉള്ളായി വന്നിട്ടു നിന്ന നേരം. തള്ളിയെഴുന്നോരു കോപം കൊണ്ടെന്നവൻ തള്ളിക്കു കണ്ണു നീർ നൽകിനാൻ താൻ. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ഒച്ചത്തിൽ വയ്ക്കണം. ആച്ചിമാരെല്ലാരും കാഴ്ചയായി തന്നെയും പിന്നെ ചർച്ച തുടർന്നുള്ള പിള്ളേരുമായിട്ടു വാച്ചൽ തുടങ്ങി ഞാൻ പിന്നെ. കന്നു വെച്ചിങ്ങനെ നന്നു വിളങ്ങിനാൻ അന്നു കാര്യം തന്നിലെ പോയിട്ടു വേണമേ ഭോജനം ഇന്നെനിക്കെന്നു നന്ദി. കാലത്തുണർന്നുടൻ ബാലകന്മാരെയും വേളത്തിൽ നിന്നു വീഴ്ചുണർത്തി. കാനനം തന്നെ ചെന്ന് ആനന്ദമായി നിന്നു വേണമെന്നും ഊണലില്ലാവെന്നു ചൊല്ലി. കാലങ്ങും തന്നുടെ കന്നുകൾ പിന്നാലെ കാനനം നോക്കി നടന്നാൽ പിന്നെ. എന്നതു ചങ്ങാതിമാരെല്ലാം അങ്ങനെ വേണമെന്നു ചൊല്ലി. ഭോജനത്തിനുള്ള സാധനം ഓരോരോ വാചനം തന്നിലിന്നാക്കിക്കൊണ്ട് തന്നുടെ കണ്ണുണ്ടേളിച്ചതിൽ പിന്നാലെ തങ്ങളും മെല്ലെ മെല്ലെ ചെന്നു. കണ്ണന്റെ കണ്ണിനോടെല്ലാരും ഒന്നിച്ചു കൂട്ടിനാ തങ്ങൾക്കൊന്നും. ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ടു ചാലക്കൊഴിച്ചു നടന്നാർ പിന്നെ. എന്നതിനെതുന്നു ഭയമില്ലൊക്കുമ്പോൾ കൊന്നുകളിന്നും മറ്റുണ്ടല്ലോ ഞാൻ. ഇന്നിവൻ തന്നെ ഞാൻ കൊല്ലാതെ ഇങ്ങനെ കൊണ്ടുപോയെന്നുടെ നാഥൻ മുമ്പിൽ പ്രാകൃതമായിട്ടു വെച്ചു കൊടുക്കില്ലൻ. പ്രാഭവമേറ്റവും ഉണ്ടായതും കൂടെ പിറന്നൊരു പൂതന തന്നെയും കൂടെ പിറന്ന ഭഗൻ തന്നെയും കൊന്നതിനോക്കുമ്പോൾ ഇന്നിവൻ തന്നെ ഞാൻ തിന്നു ഇക്കിലെ കോപം തീരൂ. ഇങ്ങനെ ചിന്തിച്ചു തന്നിലങ്ങേറ്റവും പൊങ്ങിന കോപത്തെ കൊണ്ടു ചെമ്മേ. വായന്നു നേരെ മുറുക്കി തുടങ്ങുമ്പോൾ ആയർക്കുമാരേതൻ മെല്ലെ മെല്ലെ കൂകുമ്പോൾ കൂകത്തുടങ്ങിനാൾ. കോകിലം പാടുമ്പോൾ പാടുകയും പക്ഷികൾ പാറുമ്പോൾ ചായ പിടിപ്പാനാക്കവൻ. എല്ലാരും ഓടി അന്നങ്ങൾ പോലെ നടന്നതിന് പിന്നാലെ അന്നലെ പോലെ കരഞ്ഞു പിന്നെ. തന്നിഴ തന്നോടും മാറ്റൊലി തന്നോടും
നിന്നു കളിക്കുകയും പേശുകയും വാനരം മരങ്ങളിലേറുമ്പോൾ വലിച്ചു പിന്നെ പുണ്യങ്ങൾ ചെയ്തുള്ള വൈദ്യങ്ങൾ ഇങ്ങനെ കണ്ണനുമായി കളിക്കും നേരം കംസന്റെ തൊല്ലാലെ വന്നൊരു ദാനവൻ കംസങ്ങൾ താരത്തു കാതൻ പോലെ ക്ഷേളം നിറഞ്ഞൊരു വ്യാളമായ നേരം നീളത്തിൽ മെല്ലെ കിടന്നുകൊണ്ടാൻ അയർകുമാരന്മാർ പായുന്നതിന് നേരെ വായു പിളർന്നു വഴിക്കു തന്നെ ജഡോർന്നു നിന്നൊരു പാതാളമേ എന്നു കാണുന്നവരെല്ലാവർക്കും തോന്നും വണ്ണം നീലകൾ ഓരോന്നേ ചാലത്തിരഞ്ഞുള്ള ബാലകന്മാരതു കണ്ട നേരം പാതാളമായെന്നു നിർണയിച്ചെല്ലാരും പാചകൻ വായിലെ ചെന്നു പുക്കാർ ആകാശം തന്നിലെ നിന്നുള്ള ദേവകൾ ആകുലന്മാരായി ചെന്നാരപ്പോൾ കൈതവം കൊണ്ടൊരു ദൈതേയം താനെത്തി പൈതങ്ങൾ ആരും അറിഞ്ഞതില്ലേ കംസനു നല്ലൊരു കാലമായി വന്നതേ സംശയമില്ലേതും ചെല്ലാൻ ചെമ്മേ മായയെന്നുള്ളൊരു നിർണയിച്ചില്ലല്ലേ മാധവനിങ്ങോ പോയി നിന്നുകൊണ്ടു ഇന്നവരിങ്ങനെ ചെന്നൊരു നേരത്തു കണ്ണേനും ചെന്നു വെല്ലേ വെല്ലേ തിങ്കൾ പോലെ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ കണ്ണനും ചെന്നവൻ വയിലെ പൂവുമ്പോൾ പിണവത്തിനം മേരിണ്ടു നിന്നു അയ്യോ എന്നിങ്ങനെ എന്നെയും ചൊല്ലിട്ടു കയ്യും തീരുമിയൂടനാച്ചമ്മേ പാലകന്മാരെല്ലാം വയിലെ വന്നപ്പോൾ തനകൻ തന്നിയിലെ നന്ദിനാൻ ഞാൻ കണ്ടൊരു നൽകണി തന്നെ ഇന്നും വകപ്പെടണം ആയർകുമാരന്മാരോടും കൂടെ എന്നോടെ വയിലെ വന്നീവൻ പൂക്കാനല്ലോ ആരെല്ലാം ഇന്നീവൻ തന്നീശുവ ആരാഞ്ഞൊന്നില്ലാതെ ഉള്ളോരിപ്പോൾ പൂതന മുൻപായി വന്നുള്ളോരെല്ലാം ചേതന കൈവിട്ടു പോയാരത്രേ എന്നോളം ധന്യരിൽ ആരും ഇന്നോർക്കുമ്പോ എൻ വായിലല്ലോ ഞാൻ വന്നു പൂക്കൂ സ്വാമിക്കു വീണുന്നോരാരുമില്ലെന്നു മേലെന്നുള്ളതോ വന്നു കൂടി ഞാൻ ഇന്നിക്കാര്യത്തെ സാധിച്ചു ചൊല്ലുമ്പോൾ മാനിച്ചു ചൊന്നതു നൽകുന്നാഥൻ എന്തോന്നു നിന്നുള്ളിൽ വീണുന്നതെന്നുമ്പോൾ എന്തോന്നു ഞാൻ മുൻപേ ചൊല്ലിക്കൊള്ളൂ ആന തുടങ്ങിയ വാഹനമോരൊന്നെ വീണുന്നതിലേതും പട്ടു കണ്ടാൽ ശോഭനമായങ്ങു ശോഭിച്ചു നിന്നുള്ളൊരാഭരണങ്ങളെ നീക്കുണ്ടല്ലോ നാടങ്ങു വീണമേനിക്കെന്നു ചൊല്ലിനാൽ നാശമേയുള്ളത്തെ നാളിൽ നാളിൽ ആയന്മാരെല്ലാവർക്കും നായകനായി നിങ്ങൾ പോയില്ല എന്നുമേ എന്നു തോന്നും അൽവേണയുണ്ടു സൂഹിച്ചു കൊള്ളാമല്ലോ വാക്കുന്ന നേരമേ തൊന്നല്ലോ എങ്കായിലായുള്ള കണ്ണു കീഴാക്കളെ കൊല്ലാതെ കൊണ്ടാകിൽ നന്നായിട്ടും എന്നതിനേതു ഭയമില്ലോക്കുമ്പോൾ കണ്ണുകൾ ഇന്നും മറ്റുണ്ടല്ലോ താൻ ഇവൻ തന്നെ ഞാൻ കൊല്ലാതെ ഇങ്ങനെ കൊണ്ടുപോയി എന്നൂടെ നാഥൻ മുൻപിൽ പ്രാകൃതമായിട്ടു വെച്ചു കൊടുക്കിലെ പ്രഭവമേറ്റവും ഉണ്ടായിട്ടും കൂടെ പിറന്നൊരു പുതന തന്നെയും കൂടെ പിറന്ന ഭഗൻ തന്നെയും കൊന്നതിനോർക്കുമ്പോൾ നീവൻ തന്നെ ഞാൻ തിന്നുമൂടിക്കിലെ കോപം തീരൂ ഇങ്ങനെ ചിന്തിച്ചു തന്നീലങ്ങേറ്റവും പൊങ്ങിന കോപത്തെ പുതുച്ചമ്മേ വയങ്ങു നേരെ മുറുക്കി തുടങ്ങുമ്പോൾ ആയർക്കുമരകൻ മെല്ലെ മെല്ലെ കണ്ടങ്ങിരിക്കവേ പൊങ്ങി തുടങ്ങിന പണ്ടുതാൻ വാമനെന്ന പോലെ എന്നതു കണ്ടോരു ദാനവനന്നേരം നന്നതനുജനോടൊന്നു ചൊന്നാൻ മയനീ ഇങ്ങനെ യാവോളം കാട്ടി
നാട്ടിന പോയിടാമെന്നു നിനക്ക് വേണ്ട. മയ കൊണ്ടി എന്നെ വെല്ലുപോരെല്ലാരും പേയെല്ലാമെതുമേ കാട്ട വേണ്ട. എന്നുടെ ജീവനമിങ്ങനെയുള്ള എന്നുമേ നിന്നെ അയക്കയില്ലേ. മുന്നേ നീ ഞങ്ങളെ കൊന്നു നാശിപ്പിച്ച തിന്നു നിനക്കുമാകപ്പെട്ടുതേ. എൻവായിൽ നിന്നു നീ ചാക എന്നുള്ളൊരു നിൻപാപമോക്കിലിരുന്നാക്കൊഴിക്കാം. പാപനായുള്ളൊരു ദാനവനിങ്ങനെ കോപവാനായി പറഞ്ഞ നേരം ശ്വാസങ്ങളെല്ലാം അടങ്ങി തുടങ്ങിയത് കാസങ്ങളും പോന്നു വന്നുണ്ടപ്പോൾ പാകൊണ്ടു മിണ്ടുവാൻ വല്ലാതെയായപ്പോൾ പാകൊണ്ടു തങ്കേച്ചി കുറച്ചും കൂടി വായിച്ചിട്ട് പോണ്ടിക്കൽ കുറച്ചും കൂടി വായിച്ചു പോകുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വായിച്ചിട്ട്. കണ്ണനീലയതു കോപിച്ച മനസ്സം കണ്ണിന പാരം വീരിഞ്ഞു നിന്നു. അർത്ഥങ്ങളായിട്ടു പ്രാണങ്ങൾ വീങ്ങുമ്പോൾ മുതാവു പെട്ടെന്നു പൊട്ടിച്ചമ്മേ. കണ്ടോരു വാതിൽ പുറപ്പെട്ടു ജീവനും മണ്ടി നടന്നു പുറത്തങ്ങായി. ആകാശം തന്നിലെ കാണായി തന്നേരം നാഗികൾക്കെല്ലാവർക്കും ദീപം പോലെ. കണ്ണൻ താൻ അന്നേരം പീയൂഷമണ്ടോർ കണ്ണിന കൊണ്ടു കുളിർക്ക നോക്കി. ആലസ്യം തീർത്തൂതൻ ബാലകന്മാരും കാലിക്കീടാങ്ങളുമായി ചെമ്മേ. വ്യാളത്തിൻ വായിൽ നിന്നോടി പുറപ്പെട്ടു മേളത്തിൽ നിന്നു വിളങ്ങുന്നേരം ആകാശം തന്നിലെ കാണായി നിന്നോരു നീകാശം അന്നേരം താണു വന്നു. കണ്ണനോടൊന്നിച്ചു നന്നായി വന്നു ദേവിണ്ണവരെല്ലാരും കണ്ടിരിക്കെ. എന്നതു കണ്ടോരു വിണ്ണവരെല്ലാരും നന്ദനൻ തന്നിലെ പൂക്കളെല്ലാം നാരായണന്മയിൽ പാരാതെ പുകിന പാരം മുഴവിച്ച പേരികളും അമ്നായ മോദിച്ചു നിന്നൊരു നന്മുകൻ മെന്മേലെ പേരിയെ കേട്ട നേരം എന്തെന്നു ചിന്തിച്ചു തന്നിലെ നന്നിന നന്ദധനുജന്റെ ലീല എന്നെ ഒത്തുമൂടിഞ്ഞതു പാർക്കരുതാഞ്ഞുതൻ ആസ്ഥാനം തന്നിൽ നിന്നോടി വന്നാൻ. വാനവരെല്ലാരും ചൊന്നതു കേട്ടപ്പോൾ ആനന്ദലീനനായി നിന്നു ചൊന്ന. ഇന്നീരു കണ്ടിട്ടു വിസ്മയിച്ചിടേണ്ട വൃന്ദാരകന്മാരെ കേൾപ്പിൻ നിങ്ങൾ. നന്ദകുമാരനാ നിന്നൊരിവൻ തന്റെ നല്ലൊരു ഉമേനി എന്ന പോലെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരി. നന്നായി നിർമ്മിച്ചമയുണ്ടല്ലോ എന്നതു തന്നെയും ഉള്ളിലെ നണ്ണിനാൽ അന്നേ വരുത്താമേ മുക്തി തന്നെ. ഇവൻ താനല്ലോ ദാനവനുള്ളിലെ നിന്നു വിളങ്ങിനതെന്തു പിന്നെ. വാരിജ സംഭവൻ ഇങ്ങനെ ചൊന്നതു വാനവരെല്ലാരും കേൾക്കുന്നേരം. വാരിജലോചനൻ കാളിന്തി തന്നുടെ തീരത്തു ചെന്നുടൻ ചൊന്നാനപ്പോൾ. ചങ്ങാതിമാരെ ചാരത്തു പോരുവിൻ ചന്തത്തിൽ ഉണ്ണേണം നാമെല്ലാരും. ഇന്നിലം കൈവിട്ടു പോകില്ലെല്ലാം നന്നായിട്ടെങ്ങുമേ വന്നുകൂടാ. നല്ലൊരു പുല്ലുള്ള ഭൂതലം തന്നിലെ നന്നായി മേയട്ടെ കന്നുകളും എന്നതു കേട്ടൊരു ചങ്ങാതിമാരെല്ലാം കന്നെല്ലാം ഒന്നിച്ചു കൂട്ടിച്ചെമ്മേ. തണ്ണീരും നൽകി നൽപുല്ലുള്ള ഭൂതലം തന്നീലങ്ങാക്കിനാർ മേച്ചൽ പോവാൻ. വാരേഴും തങ്ങളും നാരായണൻ ചൂടും പാരാതെ ചെന്നങ്ങിരുന്നാർ. വാരിജം തന്നൂടെ കർണിക തൻ ചൂടും നേരെ വിളങ്ങും ദളങ്ങൾ പോലെ. വാച്ചോടു തന്നെയും എല്ലാരും ഓരോരോ പാത്രങ്ങൾ തന്നിലുമാക്കി പിന്നെ. തന്നുടെ കായിക നീ ഓരോന്നെ മുന്നിലെടുത്തങ്ങു വെച്ചുകൊണ്ടാൽ. കാമുകിൽ വർണ്ണനും ഭോജനം എണ്ണുവാൻ കാമിച്ചു നിന്നു മുതിർന്നാലപ്പോൾ.
നാഭിക്കരമാറു കോലക്കുഴൽ തന്നെ ചൂരക്കോൽ കൊമ്പെല്ലാം കയ്യുടേകി പാച്ചോറു തന്നെ ഉരുട്ടിച്ചമച്ചുതൻ പാണി തലം തന്നിലാക്കിക്കൊണ്ടു ഉണ്ണി വിരൽകൾ തന്നുള്ളിലങ്ങാക്കി ഞാൻ ഉണിഞ്ഞു വേണുന്ന കായ്കളെല്ലാം ബാലകന്മാരുടെ ലീലകളോരോന്നെ ചാല പറഞ്ഞു ചിരിച്ചു തമ്മിൽ ചോറങ്ങു വായിലിടുന്നൊരു നേരത്തു കാരം ചിരിപ്പിച്ചു വൈദങ്ങളെ കാർമുകിൽ വർണ്ണൻ താൻ ആമോദം പൂണ്ടു നൽകാനനം തന്നിൽ നിന്നും നേരം ആകാശം തന്നിലെ വാനവരെല്ലാരും ആമോദം പൂണ്ടങ്ങു നോക്കി നിന്നാർ വൃന്ദാവനം തന്നിൽ വന്നു നിന്നു നന്ദകുമാരന്റെ ലീലകൾ കാണുകയായി ലീല കാണുകയാണ് ലീലകൾ നമ്മുടെ അല്ല അത് അടുത്തുനിന്ന് വന്നു അടുത്തലതിൻ്റെ വൃന്ദാകരന്മാർക്കതാണ് വൃന്ദാരകന്മാർക്കു സുന്ദരമായൊരു വൃന്ദാവനം തന്നിൽ വന്നു നിന്നു നന്ദകുമാരൻ്റെ ലീലകൾ കങ്കയാൽ നന്ദന ലീലയും വേണ്ടിയിലപ്പോൾ നാളിക ജന്മാവു നാരായണൻ തൻ്റെ കേളികൾ പിന്നെയും കാൺമതിനായി കുസിതമായൊന്നു വഞ്ചനമെങ്കിലും വത്സങ്ങളെല്ലാം ഒളിച്ചു വച്ചാൻ ബാലകന്മാരെല്ലാം ഉള്ളുന്ന നേരത്തു കാലിക്കിടങ്ങളെ കാണാനപ്പോൾ പേടി പൂണ്ടെല്ലാരും തേടുവാനായിട്ടങ്ങോടിത്തുടങ്ങുവാനോങ്ങും നേരം നീടുറ്റ ബാലകന്മാരോടു ചൊല്ലി ഞാൻ കേടറ്റ കേശവൻ പേടി പോവാൻ ഊണിന്നു വൈകല്യമേതുമേ ആയിക്കൊല്ല വേണ്ടുന്നതിന്നു ഞാനുണ്ടല്ലോ കാട്ടിലകമ്പുക്കു കന്നും കിടാങ്ങളെ കൂട്ടുമേ ഞാനോ മടക്കിക്കൊള്ളുവാൻ കൊണ്ടല്ലേർ വർണ്ണൻ താൻ ഇങ്ങനെ ചൊല്ലുടൻ പിണ്ടവും കയ്യിൽ പിടിച്ചു കൊണ്ടു മണ്ടിനാൽ കാനന മണ്ഡലം തന്നിലെ തെണ്ടുവാൻ തന്നെല്ലാം ഉണ്ടൽ നീക്കി ഭദ്രനായുള്ളൊരു നാൻമുഖൻ അന്നേരം ചിത്രമി എന്നുടൻ പോന്നു വന്നാൽ ആയർകുമാരകന്മാരെയും തന്നെ മായയെ കൊണ്ടു മറച്ചു വെച്ചാൻ നീലവലഹകനേർനിറമാണ്ടുള്ളോ നീളെ നടന്നന കാടു തോറും കന്നുകളൊന്നുമേ കാണാഞ്ഞു പിന്നെയും വന്നുടൻ നോക്കുമ്പോൾ ഇങ്ങു തന്നെ ബാലകന്മാരെയും കണ്ടുതോ ഇല്ലല്ലോ കാലിക്കിടങ്ങളെ കാണാനിട്ടു ആരാഞ്ഞു പോയോരെ എന്നങ്ങു നങ്ങിട്ടു പാരം വിളിച്ചു നടന്നാലെങ്ങും എന്നിട്ടും എങ്ങുമേ കാണാഞ്ഞു തന്നില് എന്തിതെന്നിങ്ങനെ ചിന്തിച്ചൂടൻ ഉള്ളിലെ കൺകൊണ്ടു നോക്കി ഞാൻ അന്നേരം ഉള്ളൊരു വണ്ണമേ കാണായപ്പോൾ പുഞ്ചിരി തൂകിന നാൻമുഖൻ തന്നെ വഞ്ചന ലീലയെ കണ്ടു പിന്നെ വഞ്ചിതമായതു വഞ്ചനം ചെയ്തിരോ വഞ്ചകനാമല്ലോ ഞാനും ചെമ്മേ നെഞ്ചകം തന്നിലെ ഇങ്ങനെ നണ്ണിനി നഞ്ചന വർണ്ണൻ താൻ എന്ന നേരം അമ്മമാർക്കെല്ലാവർക്കും മക്കളെ കണ്ടിട്ടു സന്മോദമുള്ളിലങ്ങുണ്ടാവാനായി കാലിക്കീടങ്ങളെ താനങ്ങു നിർമ്മിച്ചാൻ ബാലകന്മാരെയും അമ്മണ്ണമേ കാലിക്കീടങ്ങളും പാലകന്മാരായ ബാലകന്മാരുമായി കാലത്തേതാൻ അമ്പാടി തന്നിലകത്തങ്ങു പോകുമ്പോൾ അമ്മമാരെല്ലാരും തന്മക്കളെ മാനിച്ചെടുത്തുലൻ നന്മൂല നൽകിനാർ ധേനുക്കളും പിന്നെ അവണ്ണമേ സംശയമുണ്ടായില്ലാർക്കുമേ പാർക്കുമ്പോൾ കൗശല്യമുള്ളവനല്ലോ ഇവൻ വത്സങ്ങളായുള്ള തന്നെയും ഇങ്ങനെ വത്സന്മാരായുള്ള തന്നെ കൊണ്ടേ പാലിച്ചു നിന്നു വനത്തിലുമങ്ങുമായി കാലമങ്ങോരാടു ചെന്നുതായി കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി കാലിക്കീടങ്ങളും പാലകന്മാരുമായി ചാലേ വീലൻ മുന്നേ പോലെ
തന്നൂടെ മായയാൽ വഞ്ചിതയായൊരു അന്നീലം തന്നിലും നിന്നു കണ്ടാർ വട്ടങ്ങളായുള്ളവരെ വരങ്ങനെ ഒട്ടുപോൽ ചിന്തിച്ചു വട്ടം പോന്നാൻ ആയ കുലത്തിനു നായകനായോൻ തൻ മായയെ നോക്കി നിന്ന നേരം വെള്ളിയെ വെല്ലുന്ന നല്ലൊരു ചില്ലികൻ തെല്ലൊന്നു മെല്ലെ ഇളക്കിനതാൻ എന്നതു കണ്ടൊരു മായതാൻ എന്നപ്പോൾ തന്നോടെ ലീലയെ കാട്ടും നേരം ബാലകന്മാരും അക്കാലിക്കീടങ്ങളും നീലത്തെ വെണ്ണ നിറം ധരിച്ചു എന്തിങ്ങനെ ചിന്തിച്ചു നന്മുതൽ അന്ധത പൂണ്ടന്നു നോക്കും നേരം നന്നാലു ബാവുക്കളായിട്ടു കാണായി നിന്നൊരു ബാലകന്മാരെയെല്ലാം ശംഖു തുടങ്ങിയുള്ള ആയുധമോരോന്നെ തങ്കരം തോറും ധരിച്ചു നന്നായി ശ്രീഭൂമിമാരായി മേവുന്ന ദേവിമാർ ശോഭ കലർന്നു രണ്ടുപാടും മഞ്ഞൾ പിഴിഞ്ഞൊരു കൂറ ധരിച്ചുണ്ടു ചിഞ്ചിതമായുള്ള നൂപുരവും അംഗദം കങ്കണം കഞ്ചി തുടങ്ങിന മംഗലഭൂഷണമുണ്ടുമിയിൽ കന്നുകീടാക്കളും ഔവണ്ണമേയായി ഒന്നൊന്നെ നാൻമുഖൻ നോക്കും നേരം കാനനം തന്നിലെ ദാരുക്കൾ ഓരോന്ന് കാണായി തന്നേരം ഔവണ്ണമേ കണ്ണനായി നിന്നതങ്ങാരെന്നു ചിന്തിച്ചു പിന്നമുഴന്നങ്ങു നോക്കും നേരം പിന്നവരെല്ലാരും നിന്നതു കാണായി കണ്ണന്റെ കീർത്തിയെ പാടി പാടി ആഴികളേറെ കാണായി നേരം ഏഴായുണ്ടായുള്ള ലോകങ്ങളും പുണ്യങ്ങൾ ചെയ്തുള്ള ധന്യരെ കാണായി വെണ്ണിലെ നിന്നു കളിക്കുന്നതും പാപങ്ങൾ ചെയ്തൊരവസ്ഥത്തിൽ കാണായി പാദോജ സംഭവാനെന്ന നേരം ധന്യമായുള്ളൊരു തന്നെ ലോകവും തന്നെയും കാണായി മുന്നേ പോലെ കണ്ടൊരു നേരത്തു തങ്ങളിൽ ഇങ്ങനെ വിണ്ടുവാനിതുമേ വല്ലിലപ്പോൾ സത്യമായുള്ളൊരു ഞാനായ ദേവാനെ നിത്തരം ചിന്തിച്ചു നിന്നൂഴാനായി ശ്രീരാംബു രാശിയിൽ നേരെ വിളങ്ങുന്ന നാരായണൻ തന്നെ കാണായപ്പോൾ അന്നവൻ തന്നുടെ നാഭി സരോജത്തിൽ നിന്നൊരു തന്നെയും കണ്ടാൽ പിന്നെ നീ ആരെന്നിങ്ങനെ ചോദിച്ചാനന്നേരം മായവനായുള്ള നാൻമുഖൻ താൻ സൃഷ്ടാവു ഞാനിന്നു ചൊല്ലിനാനന്നേരം പാട്ടങ്ങളായി നിന്നു പാട്ടങ്ങളുള്ള നാൻമുഖനും തങ്കച്ചിക്ക് വേണ്ടി നിങ്ങളെല്ലാം എടുത്തോ സൃഷ്ടാവെന്നിങ്ങനെ ചൊന്നതു കേട്ടപ്പോൾ സൃഷ്ടനായി നിന്നവൻ ചൊന്നാൻ പിന്നെ സൃഷ്ടാവായി നിന്നതു ഞാനല്ലോ നീയല്ല പൊട്ട നീ ഞാനിന്നു ചൊന്നതെന്റെ തങ്ങളിൽ ഇങ്ങനെ പേശുന്ന നേരത്ത് തിങ്ങിന കോപമീ എന്നു മുന്നിൽ കൈതവൻ വന്നു കയർത്തതു കാണായി പേടിക്കൊണ്ടപ്പോൾ ഓടി നാട്ടാർ കയ്യും തിരുമ്മി വിറച്ചു നിന്നയ്യോ എന്നിങ്ങനെ ചൊല്ലി കൈടവൻ താനും വന്നാമുഖൻ പിന്നാലെ ഓടിത്തുടങ്ങി ഞാൻ പിന്നെ കൂരിരുട്ടായൊരു മന്ദിരം തന്നിലായി ആരും ഒരുത്തരും കൂടാതേതാ പാതിയിലും കാണാതെ പരമുഴന്നൊരു ബാലകൻ ചെയ്യുന്ന വേലയെല്ലാം കാട്ടിന നിന്നൊരു നേരം ഗോഷ്ഠി എന്നെല്ലാരും ചൊല്ലുന്നതും നാൻമുഖൻ തന്നെ ദീനത കണ്ടപ്പോൾ ന്യായ മന്ദിരനായ വന്ദ മാനമെഴുന്നതും പോയിതായിരുന്നിട്ട് മാനയെ മെല്ലെ മറച്ചു വെച്ചാൽ ദുഷ്ടനായുള്ളൊരു നാൻമുഖൻ എന്നപ്പോൾ സ്വസ്ഥനായി നിന്നുടനൊന്നു വീർത്താൽ ഗർഭത്തിൽ നിന്നു പുറപ്പെട്ടൊരഭകൻ തൻ നിന്നു വീർക്കും പോലെ വീതി തഴച്ചു ആശകളോരോന്നെ ആതുരനായിട്ടു നോക്കും നേരം സുന്ദരനായൊരു നന്ദകുമാരനെ വൃന്ദാവനം തന്നിൽ നിന്നു കണ്ടാൽ മേഘങ്ങൾ പോയാലെന്ന ആകാശം തന്നിലെ മേവുന്ന തിങ്കളെ എന്ന പോലെ ചെമ്മയാണഞ്ഞു തുടങ്ങിനാനന്നേരം അമ്മയെ കണ്ടുള്ള മക്കൾ പോലെ
കൈകളെ കൂപ്പിട്ടു ഭൂതലം തന്നിലെ കൈതവം കൈയിട്ടു വീണാൻ പിന്നെ മൂർധാവു നാലും അപ്പാദങ്ങൾ രണ്ടിലും ചേർത്തു നിന്നിരീനാനൊട്ടു നേരം വാംശുക്കളേറ്റിട്ടു ദുസരമായുള്ള പാദങ്ങൾ രണ്ടുമങ്ങാതരവായി ആനന്ദലോചന വാരി കൊണ്ട നേരം ക്ഷാളനം ചെയ്തനെ മെല്ലെ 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 നെഴുന്നേറ്റു കണ്ണു തിരുമ്മിട്ടു വല്ലഭൻ മുന്നിൽ തന്നെ കോൾമയിൽ കൊണ്ടുടാൻ ആനന്ദം തന്നോടെ കോമരമായിട്ടു കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി കാർമുകിൽ നേരത്ത കാന്തിയുമായി നിന്നു തൂമിന്നൽ നേരത്ത കുറയുമായി പിരികൾ കൊണ്ടും മാലകളെ കൊണ്ടും ചാല നിറന്നോനെ കൈതൊഴുന്നേ ഇക്കണ്ട രൂപത്തിൻ വൈഭവം വാഴ്ത്തുവാൻ ഇക്കണ്ടോരാരുമില്ലെന്നു ചൊല്ലാം നിർഗുണനായിട്ടു നിത്യനായി നിന്നാനിൻ ചിദ്രൂപം പാർത്തിലിങ്ങാർക്കറിയാം ആദ്യന്ത ശൂന്യങ്ങളായുള്ള വേദങ്ങൾ ആരാഞ്ഞു പോയെങ്കും കണ്ടുതില്ലേ മൂഢനായി നിന്നോരു ഞാനിന്നു തെണ്ടണ്ട മൂഢനായി നിന്നോരു നിന്നെ കാൺമാൻ നിന്മായ മോർക്കിലെന്നാർക്കറിയുവാനാവും നിർമായനായി നിന്നേ പാരെല്ലാം ഈരേഴും നിങ്കലേഴുന്നതും പാരാതെ നിങ്കലടങ്ങുന്നതും പാവകജ്വാലകൾ പാരാമെഴുന്നിട്ടു പാവകണ്ഡങ്ങളടങ്ങും പോലെ സൃഷ്ടിക്കു ഞാനിന്നു കർത്താവെന്നിങ്ങനെ ഒട്ടരായുള്ളവർ ചൊല്ലുന്നതും എന്തോ ഞാൻ എന്നീതൻ കാരണമായി നിൽപ്പാൻ അന്ധനായി നിന്നുള്ളോരങ്ങാനും ശാസ്ത്രങ്ങളെല്ലാരും ഞാനോർത്തുടൻ ചിന്തിച്ചു ഓർത്തു കണ്ടായൻ നീയായതിങ്ങനെ എന്നുള്ള വെങ്ങോമി ഇങ്ങനെയല്ലാമോ അങ്ങനെയല്ലാമോ എങ്ങോമേ എന്നതു കണ്ടു ഞാനോ ഇങ്ങനെ നിന്നൊരു നിന്നെ ഞാൻ വെല്ലുവാൻ ഇന്നു തുനിഞ്ഞു പെണ്ണേ സദ്യോതം വെല്ലുവാൻ എന്ന പോലെ നീയായി നിന്നൊരു പീയൂഷവാരി നീളവേ മുങ്ങിരോരങ്ങളാരും വില്ലുന്നതില്ലൊരു തുള്ളിയെ വായിക്കൊള്ളുവാൻ വല്ലാതല്ലേനി കൽഭൂതം താൻ താപത്തെ പൂക്കുവാൻ താപത്തെ തൂകുന്ന മോഹമാരിയിൽ ചാടുന്നതും അങ്ങനെ പോകത്തുന്നോടെ വൈഭവം എങ്ങുമേ കാണാവല്ലെന്നേ വേണ്ടു നാഥനായി നിന്നതും താതനായി നിന്നതും മാതാവായി നിന്നതും നീയല്ലോ താൻ എങ്ങളിലുള്ളൊരു അമ്പിഴയെല്ലാം നീ ഇങ്ങനെ നിന്നു കോറുകയുള്ളൂ ഗർഭസ്ഥനായുള്ള ബാലൻ ചാവിട്ടിയ നിർബത്സിക്കുന്നേതോ മാതാക്കന്മാർ വിശ്വങ്ങളെല്ലാമേ നിന്നോടെ വൈഭവം നിശങ്കമായി നിന്നു ചൊല്ലാമിപ്പോൾ വിശ്വത്തിൽ ഞാനുമെന്നതു നിർണയം നിശ്ചയാമൻ പിഴ നിപൂറുപ്പൻ നന്മുഖനായി നിന്നു നാടുകളെഴിലും മേന്മയെനിക്കിതും വേണ്ടിയില്ലേ ഉല്ലാസം കൊണ്ടൊരു വൃന്ദാവാനന്ദല്ലേ പുല്ലായി മേഘണമെല്ലാ നാളും പല്ലവം പോലെ പാതുത്തുള്ള നിൻ പാദം മെല്ലവേ നിന്നു ധരിക്കാമല്ലോ ഇത്തരമൊരൊന്നെ ചൊല്ലിപ്പൂകണ്ണിട്ടു സത്വരം കുമ്പിട്ടു കുപ്പി നിന്നാൻ സംഗീതനായൊരു പങ്കജ ജന്മാവും തങ്കളിൽ പങ്കജം കുപ്പുന്നേരം നാലു മുഖങ്ങളും അമ്പോടു നോക്കിയിട്ടു നിലക്കാർ വർണ്ണൻ ചീരിച്ചു ചൊന്നാൻ വൃദ്ധന്മാരായോ കാണിച്ചു തുടങ്ങിയ മുഖരാൽ ഞങ്ങൾ ഇന്നെന്തു വേണ്ടു ഇങ്ങനെ നിങ്ങൾ കാളിച്ചു തുടങ്ങിയ ഞങ്ങൾക്കു
വെച്ചതില്ലേതും ഞാൻ ആശ്രയമായോതു മറ്റൊന്നല്ലേ. ശാസ്വനായുള്ള വീരഞ്ജനു ശാസ്യനായുള്ള വീരഞ്ജനു ഇങ്ങനെ ഹാസ്യങ്ങളായുള്ള വാക്യങ്ങളെ ചാലപ്പറഞ്ഞവൻ മോദത്തെയുണ്ടാക്കി കാലത്തെ പോകൻ തന്നാൻ. പിന്നെ മേധാവിയായൊരു വിധാതാനപ്പോൾ മാധവൻ തന്നോട് പാദങ്ങളെ മനസ്സൻ തന്നെ ഉറപ്പിച്ചു. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. സ്ഥലത്തേച്ചു തൻ കാളിനീ തീരത്തു ബാലകന്മാരുടെ മുന്നിൽ ചെന്നാൻ. മായയിൽ മുങ്ങിന ബാലന്മാരാരും കാലം കഴിഞ്ഞതറിഞ്ഞതില്ലേ. ദൂരത്തു പോയുള്ള കണ്ണും തേളിച്ചിങ്ങു വേഗത്തിൽ വന്നതു നന്നേടോ നീ. നീയങ്ങു കണ്ണുമായി വന്നതു പാത്തിട്ടു പയ്യുമ്പോറുത്തിതാ നിന്നു ഞങ്ങൾ. ഇങ്ങനെ ചൊന്നുള്ള ബാലകന്മാരുമായി ഭംഗിയിൽ നിന്നുടനുണ്ടു. പിന്നെ കണ്ണും തേളിച്ചു തൻ ചങ്ങാതിമാരുമായി മന്ദിരം തന്നീലെ ചെന്നു ബുക്കാൻ. കൃഷ്ണ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. കൃഷ്ണ വത്സസ്ഥേയം ഇവിടെ തീരുകയാണ്. അടുത്തതായി കാളിയമർദ്ദനമാണ്. കൃഷ്ണ കുറച്ച് വായിച്ചിട്ട് നിർത്താൻ. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ബാലകന്മാരുമായി കന്നുമേച്ചിങ്ങനെ 4-5 മാസം കഴിഞ്ഞ കാലം. ഗോവിന്ദരാമന്മാർ ഗോക്കളെ മേച്ചങ്ങു മേവിത്തുടങ്ങിനാർ മെല്ലെ മെല്ലെ. ഭൂമിക്കു ഭൂഷണമായി വിളങ്ങുന്നു രോമന ചെവടി രണ്ടു കൊണ്ടും. കാനനം തന്നിലെ കല്ലിനും മുള്ളിനും ആനന്ദമേറ്റം വളർത്തി നിന്നാർ. ബാലകന്മാരുടെ യാചനം തന്നാലെ കാലവനം തന്നിൽ ചെന്നു. പിന്നെ വാസവനായി വന്നതേനുകനായോ വാസവ വൈരിയെ കൊന്നുടനെ. കാലഫലങ്ങളെ ബാലകന്മാർക്കും മാലോകരെല്ലാവർക്കുമായി കൊടുത്ത. കാലി തേളിക്കുന്ന ബാലകന്മാരുമായി ആലയം തന്നിലകത്തു ബുക്കു. വല്ലവിമാരുടെ കണ്ണിനും ഉള്ളിനും ഉല്ലാസം നൽകിനാരല്ലൽ നീക്കി. കാലികൾ മേപ്പാന കാനനം പൂകിന ബാലകന്മാരെല്ലാം അന്നൊരു നാൾ. ആതപമേറ്റുള്ള താപം കൊണ്ടേറ്റവും ദാഹിച്ചു ചെന്നു നൽകാളിന്നിയിൽ. കാളിയനായൊരു കാളഭുജംഗത്തിൻ ക്ഷേളമിയെന്നൊരു വെള്ളം തന്നെ കോരിക്കുടിച്ചു ദാഹത്തെ തീർത്തുടൻ തീരത്തു ചെന്നങ്ങു നിന്ന നേരം. ക്ഷേളത്തിൻ വേഗത്താൽ വീണു തുടങ്ങിന കാലികളും പിന്നെ യൗവണ്ണമേ. കാർമുകിൽ വർണ്ണൻ താൻ കാലി തേളിച്ചു കാനന കാന്തിയെ കണ്ട് കണ്ട്. മെല്ലവേ വന്നിങ്ങു നിന്നൊരു നേരത്തു വല്ലഭ ബാലകന്മാരെ കണ്ടാൻ. ജീവനും കൂടാതെ കേവലം ഭൂമിയിൽ പാവകൾ വീണു കിടക്കും പോലെ. കണ്ടൊരു നേരത്തു കൊണ്ടൽ നേവർണ്ണന്ത അല്ലലും പൂണ്ടു നുറുങ്ങു നേരം. വാമമായുള്ളൊരു ലോചനം കൊണ്ടു തൻ ബാലകന്മാരെ കൂടുക്കെ നോക്കി. പീയൂഷം കൊണ്ടു തളിച്ചു തളിച്ചു നിൻ ആയാസം പൊക്കിനാർ മെല്ലെ മെല്ലെ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇന്നത്തെ പാരായണം ശ്രീകൃഷ്ണ ഭഗവാന്റെ തൃക്കാൽക്കൽ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും നന്മയും പ്രാർത്ഥിച്ചു. ഓം തത്സത്. ശ്രീ വിഷ്ണു ഭുജംഗ പ്രയോഗം. വിദംശം വിദം നിർമ്മലം നിർവികൽപം